ബിഗ് ബോസിൽ ഒരു പ്രണയം പൂക്കുമോ തളിർക്കുമോ എന്നൊന്നും അറിയാതെ മനുഷ്യനെ വട്ട് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. സൂര്യയാണെങ്കിലും വീർപ്പിക്കലിൻ്റെ അങ്ങേയറ്റത്തും. സൂര്യയുടെ ഈ പ്രണയം നാടകമാണെന്നും അല്ലെന്നും പറയുന്നവരുണ്ട്. എനിക്ക് പലപ്പോഴും സൂര്യയുടെ ഈ പ്രണയം ഒരു KKPP ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതായത് കിട്ടിയേ കിട്ടി പോയ പോയി. മണിക്കുട്ടനാണെങ്കിലോ സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഒരവസ്ഥ എന്ന പോലെ ഇരുന്നു. ഒറ്റയ്ക്കിരുന്ന് ഐ ലവ് യു മണിക്കുട്ട, ഐ ലവ് യു പറച്ചിലും കത്ത് കൊടുക്കലും മീശ പിരിക്കലും ലാപ്ടോപ്പ് പാടലും ഒക്കെ ആയിട്ട് ഈ പ്രണയം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുമായിരുന്നു. പലപ്പോഴും തനിക്ക് സൂര്യയിലുള്ളത് സൗഹൃദം മാത്രമാണെന്നും സൂര്യയുടെ ഈ പ്രണയത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ സൂര്യയ്ക്ക് പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിലും മണിക്കുട്ടൻ പെരുമാറിയിട്ടുണ്ട്. ഒരു ടാസ്കിൽ സൂര്യയുടെ കത്തിന് മറുപടി കൊടുക്കേണ്ട സമയമായി എന്ന് മണിക്കുട്ടൻ പറഞ്ഞതിൻ്റെ അന്നായിരുന്നു സൂര്യ നമ്മളെ ലാപ്ടോപ്പ് പാടി വെറുപ്പിച്ചത്. സൂര്യയ്ക്ക് ചിലപ്പോൾ അത് മണിക്കുട്ടൻ മറുപടി കൊടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നടത്തിയ ആഹ്ലാദ പ്രകടനമാണെങ്കിൽ കണ്ടുകൊണ്ടിരുന്നവർക്ക് അത് വലിയ വെറുപ്പിക്കലായിട്ടാണ് തോന്നിയത്. ഇതിനേക്കാളും നല്ലത് നമ്മുടെ പൊളി ഫിറോസിൻ്റെ ചൊറി കണ്ടാൽ മതിയായിരുന്നു എന്ന് തോന്നിയവരുണ്ടാകും. ഒരു ടാസ്കിൽ മണിക്കുട്ടൻ സൂര്യയ്ക്ക് വേണ്ടിയിട്ട് ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ പാട്ട് പാടുകയാണ്. ഇതേ തുടർന്ന് ഇത് സൂര്യയ്ക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഫീലായി. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു പാട്ട് പാടി തന്നെ മോശക്കാരിയാക്കുകയാണെന്നൊക്കെ സൂര്യ മണിക്കുട്ടനോട് പോയി സംസാരിക്കുന്നു. അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇനി തൻ്റെ പേര് ഒരിടത്തും സൂര്യ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് മണിക്കുട്ടൻ തൻ്റെ നിലപാട് അറിയിക്കുകയാണ്. അങ്ങനെ അവസാനം സൂര്യ ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. നിർവികാരിയായിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് കരയുക കൂടി സൂര്യ ചെയ്തിട്ടില്ല. സൂര്യയ്ക്ക് മനസ്സിലായി ഇനിയും മണിക്കുട്ടൻ്റെ പുറകെ കടിച്ചു തൂങ്ങിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. സൂര്യ ഉടനെ പോയി ഇത് നമ്മുടെ കിടിലൻ ഫിറോസിനോട് പറയാണ്. കിടിലൻ മണിക്കുട്ടനെ കുറ്റപ്പെടുത്തിയും സൂര്യ സപ്പോർട്ട് ചെയ്തും ഒത്തിരി കാര്യങ്ങൾ സൂര്യയോട് പറയുന്നുണ്ട്. അതായത് സൂര്യയുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തെ മണിക്കുട്ടൻ മുതലെടുക്കുകയാണുണ്ടായത്. അതുമൂലം മണിക്കുട്ടനാണ് ചീത്തപ്പേര് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സൂര്യ നമ്മുടെ മലയാളികളുടെ മുന്നിൽ വലിയൊരു ഹീറോയിനാവാം എന്നൊക്കെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് സൂര്യനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ട് പ്രേക്ഷകർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യയ്ക്ക് മണിക്കുട്ടനോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയമാണ് ഉണ്ടായിരുന്നതെങ്കിൽ കിടിലൻ ഫിറോസ് മണിക്കുട്ടനെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ സൂര്യ അത് കേട്ടുകൊണ്ടിരിക്കില്ലായിരുന്നു എന്നാണ്. അതായത് നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ അയാളെ പറ്റി കുറ്റം പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് കേട്ടുകൊണ്ടിരിക്കില്ല. അയാൾക്ക് വേണ്ടി സംസാരിക്കുകയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് സൂര്യ അത് അവിടെ ചെയ്യുന്നില്ല. സൂര്യ മണിക്കുട്ടനെ പറ്റിയുള്ള കുറ്റങ്ങൾ അത്രയും കേട്ടുകൊണ്ട് തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ സൂര്യയ്ക്ക് മണിക്കുട്ടനോട് പറയാൻ കട്ടപ്പുറത്ത് കയറുകയാണ് സുഹൃത്തുക്കളെ.